എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഈ അടുത്ത് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ MX പ്ലെയറിലെ EAC3 ഓഡിയോ ഇഷ്യൂ, അതായത് ഓഡിയോ ഫോർമാറ്റ് നോട്ട് സപ്പോർട്ടഡ് എന്നുള്ള ഇഷ്യൂ എങ്ങനെ ഫിക്സ് ചെയ്യാമെന്നുള്ള പറഞ്ഞിട്ട്. അപ്പോൾ കുറച്ച് നാളായി ആ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ അതിനിപ്പോൾ നമുക്ക് ഏകദേശം ഒരു 1 lakh വ്യൂസിന് മുകളിലായിട്ടുണ്ട്. അപ്പോൾ അതിനാദ്യം നിങ്ങളോട് എല്ലാവരും താങ്ക് യു പറയുകയാണ്. നമ്മളെപ്പോലുള്ള ചെറിയൊരു ചാനലിൽ അത്രയും കൂടുതൽ വ്യൂസ് കിട്ടുക എന്ന് പറയുന്നതും നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അത് ഹെൽപ്ഫുള്ളായി എന്നറിയുന്നത് നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കുറച്ച് പേരെങ്കിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ EAC3 എന്ന് പറയുന്ന ഫയൽ ഫോർമാറ്റ് എന്താണ്, അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുമെന്ന് ചോദിച്ചിട്ട്. അപ്പം നമ്മൾക്കിപ്പോൾ ഈ ഒരു 1 lakh കഴിഞ്ഞ ആ ഒരു മൊമെൻറ്റിൽ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യുന്നത് നല്ലതായിരിക്കും തോന്നുന്നതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇപ്പോൾ നമ്മൾ ഇടുന്നത്. അപ്പോൾ നമുക്ക് ഈ EAC3 ഓഡിയോ ഫോർമാറ്റ് എന്താണെന്ന് നോക്കാം. പക്ഷേ അതെന്താണെന്ന് പറയുന്നതിന് മുമ്പ് ആദ്യം തന്നെ നമുക്ക് ഈ കോഡക്കുകൾ എന്താണെന്ന് മനസ്സിലാക്കണം. ഈ EAC3 ഓഡിയോ ഫോർമാറ്റ് എന്ന് പറയുന്നത് ഒരു കോഡക്കാണ്, അതായത് ഒരു ഓഡിയോ കോഡക്കാണ്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ഓഡിയോ ഫോർമാറ്റ്സ് എന്ന് പറയുന്നത് ആക്ച്വലി അതായത് ഈ പറഞ്ഞ EAC3 എന്ന് പറയുന്നത് ഒരു ഓഡിയോ ഫോർമാറ്റാണ്. അതുപോലെ നമുക്ക് MP3 ഉണ്ട്, വാവ് ഉണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പിന്നെ FLAC എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പല വിധത്തിലുള്ള ഓഡിയോ ഫോർമാറ്റ്സ് ഉണ്ട്. അപ്പോൾ ഈ ഓഡിയോ ഫോർമാറ്റ്സിൻ്റെ ഒരു മീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡിജിറ്റൽ ഫയലാണ്. നമ്മൾ അതിനകത്ത് ഓഡിയോ ഡയറി എൻകോഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പം എങ്ങനെ ഈ ഫയൽ നമ്മൾ സ്റ്റോർ ചെയ്യും, കംപ്രസ് ചെയ്യും, എങ്ങനെയാണ് അത് എൻകോഡ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഡീകോഡ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഡിഫൈൻ ചെയ്യുന്നത് ഈ ഒരു ഓഡിയോ ഫോർമാറ്റാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ടൈപ്പുള്ള ഇതുണ്ട്. ഞാൻ ഇപ്പോൾ ഓൾറെഡി പറഞ്ഞ പോലെ ഇപ്പോൾ MP3 MP4 അതൊക്കെ ഓരോരോ ഓഡിയോ ഫോർമാറ്റ്സ് ആണ്. അതുപോലൊരു ഓഡിയോ ഫോർമാറ്റാണ് EAC3 എന്ന് പറയുന്നത്. ഈ EAC3 എന്താണെന്ന് നമുക്ക് ഇനി കൂടുതലായിട്ട് നോക്കാം. EAC3 എന്ന് പറയുന്നത് ആക്ച്വലി അതിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് എൻഹാൻസ്ഡ് AC3 എന്ന് പറയുന്ന എന്നാണ്. അതായത് അത് ഡിജിറ്റൽ ടെലിവിഷനും സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോംസിലും ഉപയോഗിക്കാൻ വേണ്ടി ആ ഡോൾബി ലബോറട്ടറീസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഫോർമാറ്റാണ് ഈ പറയുന്ന EAC3 എന്ന് പറയുന്നത്. അപ്പം ഇത് ആക്ച്വലി ഇൻട്രൊഡ്യൂസ് ചെയ്തത് 1990s ആക്ച്വലി ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഒരു ഹൈ ക്വാളിറ്റി ഓഡിയോ ആണ് അത് ഡെലിവർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ച് പേരെങ്കിലും നമ്മൾ ഡോൾബി അറ്റ്മോസ് എന്ന് പറയുന്ന ഒരു എഫക്റ്റിനെ പറ്റി കേട്ടിട്ടുണ്ടായിരിക്കും. നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും പല വീഡിയോസൊക്കെ കേൾക്കുമ്പോഴത്തേക്കും നമുക്ക് ഇപ്പോൾ റൈറ്റ് സൈഡിൽ നിന്ന് സൗണ്ട് വരുന്നതാണെങ്കിൽ അത് റൈറ്റ് സൈഡിൽ ഒരു ഹെഡ്സെറ്റിൽ നമുക്ക് കേൾക്കാൻ പറ്റും. അതുപോലെ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ളതാണെങ്കിൽ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കേൾക്കാൻ പറ്റും. അതുപോലെ നിങ്ങൾക്ക് കൂടുതൽ സ്പീക്കേഴ്സ് നിങ്ങളുടെ ഒരു സൗണ്ട് സിസ്റ്റത്തിലുണ്ടെങ്കിൽ, ഫോണിൽ കാണുമ്പോഴല്ല, അല്ലാതെ നമുക്ക് ഒരു കംപ്ലീറ്റ് ഓഡിയോ സെറ്റപ്പ് ഉണ്ട്, മൾട്ടിപ്പിൾ സ്പീക്കേഴ്സ് ഉണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് പുറകിൽ നിന്ന് ഫ്രണ്ടിൽ നിന്നൊക്കെ വരുന്നതായിട്ട് ആ ഒരു എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നത് ഡോൾബി അറ്റ്മോസ് എന്ന് പറയുന്ന ഒരു ഫീച്ചറാണ്. അപ്പോൾ ഈ ഒരു ഫോർമാറ്റ് സപ്പോർട്ട് ചെയ്യാൻ കൂടിയാണ് EAC3 കൊണ്ടുള്ള പ്രധാന ഒരു ഗുണം. അതായത് EAC3 എന്ന് പറയുന്ന ഒരു ഫോർമാറ്റ് നമുക്ക് ഈ ഒരു ഓഡിയോ ഫോർമാറ്റ്സ് പല സ്ഥലത്തു നിന്നും, അതായത് അതിന് ഡയമെൻഷൻ കൊടുക്കുക എന്ന് പറയുന്നൊരു കാര്യം കൂടി EAC3 സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് EAC3 ഫോർമാറ്റിന് ക്വാളിറ്റിയും അതുപോലെ തന്നെ അതിൻ്റെ ഒരു നമുക്ക് ഓഡിയോ കേൾക്കുമ്പോൾ ഉള്ള ഒരു എഫക്ട്സും കാര്യങ്ങളൊക്കെ ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്യുക. അപ്പം ഇതാണ് ഇതിൻ്റെ നമ്മളൊരു ബ്രീഫ് ഓവർവ്യൂ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പം തന്നെ പറഞ്ഞ പോലെ ഇത് നമ്മൾ ഒരുപാട് ബെറ്റർ ആയിട്ടുള്ള ഓഡിയോ ക്വാളിറ്റി ഡെലിവർ ചെയ്യാൻ വേണ്ടിയാണ് EAC3 സഹായിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് ഫീച്ചർ എന്നുള്ളത് ഇതിൻ്റെ ഒരു കംപ്രഷൻ റേഷ്യോ എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ സ്ട്രീമിങ്ങിനൊക്കെ വളരെയധികം ബെനിഫിഷ്യലാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ സ്ട്രീം ചെയ്യുമ്പോൾ പലപ്പോഴും ഡാറ്റ ഉപയോഗിച്ചിട്ടായിരിക്കും സ്ട്രീം ചെയ്യുന്നത്. അപ്പോൾ ഡാറ്റ ഉപയോഗിച്ച് സ്ട്രീം ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് സ്വാഭാവികമായിട്ട് അറിയാമല്ലോ, കൂടുതൽ ബിഗർ ഫയൽസ് ആണെങ്കിൽ അതിന് ഓട്ടോമാറ്റിക്കലി തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റിനെ അഫക്റ്റ് ചെയ്യും. അപ്പം കുറഞ്ഞ ഫയൽ സ്റ്റോറേജിനുള്ളിൽ കൂടുതൽ ബെറ്റർ ക്വാളിറ്റി ഡെലിവർ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ മികച്ച ഒരു ഫയൽ ഫോർമാറ്റ് അല്ലെങ്കിൽ ആ ഒരു ഓഡിയോ ഫോർമാറ്റിൻ്റെ ഒരു മികച്ച ഒരു അഡ്വാൻറ്റേജാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ EAC3 ഭയങ്കര ഫേമസ് ആകാനും പോപ്പുലർ ആകാനും കാരണം. അപ്പം ഇനിയിപ്പം ഇതെന്താണ് എല്ലാവരും ഉപയോഗിക്കാൻ കാരണം എന്ന് പറഞ്ഞതും ഈ പറയുന്ന കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്. അതായത് നമുക്ക് കൂടുതൽ ബെറ്റർ ഓഡിയോ എക്സ്പീരിയൻസ്, അതുപോലെ തന്നെ ഇതിൻ്റെ കംപ്രഷൻ റേഷ്യോ, കൂടുതൽ ചാനൽസ് യൂസ് ചെയ്യാൻ പറ്റും, അങ്ങനെ തുടങ്ങിയ കുറച്ച് കാര്യങ്ങളാണ് ഈ EAC3യുടെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുകൊണ്ടാണ് ഒരുപാട് പേര് ഇത് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഡോൾബി ലബോറട്ടറീസ് ഇത് ലൈസൻസ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഒരു ഫോർമാറ്റ് നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റത്തില്ല. ലൈസൻസ്ഡ് ടൂൾസ് ഉള്ളവർക്കോ അല്ലെങ്കിൽ ലൈസൻസ് അക്യൂർ ചെയ്തവർക്കോ മാത്രമേ ഇത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ഇതുകൊണ്ടുമാണ് പലപ്പോഴും പല വീഡിയോ പ്ലെയേഴ്സിനകത്തും, ഇപ്പം ഉദാഹരണത്തിന് MX പ്ലെയറിനകത്തൊക്കെ ഇത് നമുക്ക് ഈ ഒരു ഓഡിയോ ഫോർമാറ്റ് അവർ സപ്പോർട്ട് ചെയ്യാത്തത്. ഇപ്പം അതുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും എറർ വരുന്നത്. അപ്പോൾ ഇനിയിപ്പം നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാകും, VLC പോലുള്ളതിനകത്തൊക്കെ ഇൻബിൽറ്റ് ആയിട്ട് EAC3 സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതെന്തുകൊണ്ടാണെന്ന്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് പലപ്പോഴും ഇതൊന്നും നമ്മൾ കൊമേഴ്ഷ്യൽ യൂസിന് വേണ്ടി ഉപയോഗിക്കാത്ത സോഫ്റ്റ്വെയർ ആണെങ്കിൽ അവർക്ക് അത് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. കാരണം നമ്മളൊരു സിംഗിൾ യൂസ് എന്ന് പറയുന്ന രീതിയിലായതുകൊണ്ട് തന്നെ ഇതിന് ലൈസൻസിങ് ടേംസ് അതിനെ അഫക്റ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് അത് അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് പലയിടത്തും. ഉപയോഗിക്കാൻ പറ്റുന്ന ഈ ഒരു വീഡിയോ പ്ലെയേഴ്സിനൊക്കെ അത് ഉപയോഗിക്കാൻ പറ്റുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്, ലൈസൻസിങ് കാരണം കൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ ഈ MX പ്ലെയറിലൊക്കെ അത് കൊമേഴ്ഷ്യലൈസ് ചെയ്യപ്പെട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് അത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, അവർക്ക് അതിൻ്റെ ലൈസൻസും കാര്യങ്ങളൊക്കെ ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ഈ തേർഡ് പാർട്ടികൾ ഡെവലപ്പ് ചെയ്ത ഇതിൻ്റെ ഒരു കൊടക്ക് ഉപയോഗിക്കേണ്ടി വരുന്നത്, എക്സ്റ്റേണൽ കൊടക്ക് ഉപയോഗിക്കേണ്ടി വരുന്നത്. അതാണ് നമ്മുടെ വീഡിയോയിലും
മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുള്ളത്, നമുക്കതെങ്ങനെ കറക്റ്റ് ചെയ്യാം എന്നുള്ള ആ ഒരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിനാണ് നമ്മുടെ ഈ EAC3 ഫോർമാറ്റിൻ്റെ ഒരു അതിനെപ്പറ്റിയുള്ളൊരു ചെറിയൊരു വിവരണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.